ഹലോ ഗൈസ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് വീണ്ടും ഒരു വീഡിയോ കിട്ടുന്നത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പലപ്പോഴും പല വീഡിയോസും യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും, ഈ പഴയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് വീട് ഡെക്കോർ ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതേമാതിരി ഒരു പഴയ ഒരു ബൈക്കിൻ്റെ ടയർ വെച്ചിട്ട് ഞാനൊരു ടേബിളാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അതേപോലെ പഴയ ടയേഴ്സ് യൂസ് ചെയ്ത് ചെയേഴ്സും പലതരം സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ അതൊക്കെ കാണിക്കാം. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യണില്ല, നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ യൂസ് ചെയ്ത ഓരോ ഐറ്റംസ് ഞാൻ ഇങ്ങനെ കാണിക്കാം. അപ്പോൾ ഞാൻ ആദ്യം എടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂസ് ചെയ്ത ഒരു ബൈക്കിൻ്റെ ടയറാണ്. പിന്നെ ഇതൊരു പഴയൊരു പ്ലൈവുഡിൻ്റെ കഷ്ണമാണ്. നമ്മുടെ സീലിംഗ് വർക്കിനും SCB വർക്കിനൊക്കെ യൂസ് ചെയ്യുന്ന PVC ഷീറ്റാണ്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് വന്നപ്പോൾ അത് ഞാൻ ഒരു സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തു, നമ്മുടെ വീലിൻ്റെ അതേ ഷേപ്പിൽ. അതാണ് ഞാൻ പിന്നെ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കോപ്പർ വയറിൻ്റെ ഒക്കെ വീല്, ഈ കോപ്പർ വയർ ചുറ്റി വരുന്ന വേസ്റ്റ് വീലാണിത്. അതിപ്പോൾ മോസ്റ്റ്ലി അവർ യൂസ് കഴിഞ്ഞിട്ട് ഈ വയർ എടുത്തതിന് ശേഷം ഇത് മോസ്റ്റ്ലി കളയാണ് പതിവ്. ഇതിപ്പോൾ ഞാനിതൊരു ആക്രി കടയിൽ നിന്ന് എടുത്തതാണ്, അവിടെ വേസ്റ്റായിട്ട് കിടക്കുന്നത് കണ്ടിട്ട് ഞാൻ എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഗൈസ്, ഞാൻ എടുത്തത് നമ്മുടെ ചൂടിക്കയറാണ്. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഒട്ടിക്കാൻ യൂസ് ചെയ്യുന്ന 2 ഐറ്റംസാണിത്. ഒന്ന് നമ്മുടെ ഗ്ലൂ ഗണ്ണും, ഒന്ന് ഫെവിക്കോളിൻ്റെ തന്നെ ഹീറ്റെക്സ് എന്ന് പറഞ്ഞൊരു ഗമ്മാണ്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഗം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെയിലത്തും മഴയത്തും വെച്ചാലും ആ ഗമ്മിന് കുഴപ്പമൊന്നുമില്ല എന്നാണ് കടക്കാരൻ പറഞ്ഞത്. അപ്പം അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 1.5 ഇഞ്ചിൻ്റെ നട്ടും ബോൾട്ടും വാഷറാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ഈ വീലൊന്ന് ടൈറ്റ് ചെയ്യാനുള്ളതിനാണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വീലൊക്കെ ഒന്ന് സ്ക്രൂ ചെയ്തിട്ട് ഹൈറ്റിലേക്ക് കൊണ്ടുവരണം. 3 മേലേക്ക് വെച്ചിട്ട് അതൊക്കെ ഒന്ന് ബോൾട്ട് ചെയ്യാനാണ് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത്. ഞാൻ എടുത്തത് ഒരു 1.5 ഇഞ്ച് നീളവും 1/4 ഇഞ്ച് വണ്ണമുള്ള ബോൾട്ടുകളാണ്. അപ്പോൾ അതാദ്യം ഞാനിങ്ങോട്ട് ഇറക്കിട്ട് വയ്ക്കാം. ടേബിളിൻ്റെ കാല് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ നട്ടും ഒന്ന് ടൈറ്റ് ചെയ്തേക്ക്, ഭയങ്കര ഉറപ്പായിട്ടിരുന്നോട്ടെ. നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഈ സ്റ്റാൻഡിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ പ്ലൈവുഡ് ഒട്ടിക്കാനാണ്. ഇതിനും കട്ടി കുറഞ്ഞ പ്ലൈവുഡ് ആണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ എനിക്ക് കിട്ടിയത് കുറച്ച് വലിയ കനം കൂടിയ പ്ലൈവുഡായി. അപ്പോൾ കുറച്ചധികം പശ തേക്കേണ്ടി വരുന്നതാണ് തോന്നുന്നത്. അല്ല, ഇനി ഇത് ഒട്ടിയില്ലെങ്കിൽ തന്നെ നമുക്കിത് ഡ്രില്ല് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ നേരത്തെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇത് കറക്റ്റ് ഒരു അളവിൽ എടുത്തിട്ട് ഒരു വട്ടമൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ആ വട്ടത്തിനുള്ളിൽ മാത്രമേ എനിക്ക് ഈ ഫെവിക്കോൾ തേച്ചാൽ മതിയോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലൈവുഡിൻ്റെ മുകളിൽ പശ തേച്ചിട്ടുണ്ട്. അപ്പോൾ
ഇതിൻ്റെ മുകളിലും കുറച്ചൊക്കെ തേച്ച് വെക്കാം. അപ്പോൾ നമുക്കൊന്ന് ഒട്ടിക്കാടാ. ഒരു സെൻറ്റർ നോക്കിയിട്ട് വയ്ക്കാം. പിന്നെ എന്തായാലും ഇത് കുറച്ച് നേരം നമുക്കിവിടെ വെക്കാം. A few moments later. Guys, നമ്മുടെ ഈ സാധനം നല്ലപോലെ ഒട്ടിയിട്ടാവും. അപ്പോൾ സാധനം നല്ല ഒരു ഇതാണ് കട, നല്ലൊരു പവറിലുള്ള സാധനം ഒട്ടിയിട്ട് ഈ നമ്മുടെ പ്ലൈവുഡിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ടയർ ഒട്ടിക്കാൻ പോണത്. ഈ ടയർ അതേപോലെ തന്നെ ആ പശ കൊണ്ട് തന്നെ ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ടയർ ഒട്ടിക്കാം. അപ്പോൾ നമ്മുടെ ഈ പ്ലൈവുഡിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ഉപയോഗിച്ച ലീറ്റക്സ് പശ തേക്കാം. അത് നമ്മുടെ ടയർ എവിടെയാണ് തൊടുന്നത് അവിടെ മാത്രം തേച്ചാൽ മതി. അപ്പോൾ ഞാൻ ആ തൊടുന്ന ഭാഗങ്ങൾ മാത്രം ഞാൻ പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ മാത്രം തേക്കാം. നമ്മുടെ ടയർ മാത്രം തൊടുന്നിടത്ത് ഞാൻ തേച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടേക്ക് നമുക്ക് ടയർ ഒട്ടിക്കാട്ടെ. നമ്മുടെ ടയർ അവിടേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി ഒന്ന് ഒട്ടാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. A few moments later. അപ്പോൾ നമ്മുടെ ടയർ ഇപ്പോൾ ഏകദേശം നമ്മുടെ പ്ലൈവുഡിൻ്റെ മുകളിൽ ഒട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടയറിൻ്റെ മുകളിലേക്ക് നമ്മുടെ നേരത്തെ വട്ടത്തിൽ മുറിച്ച് വെച്ച നമ്മുടെ ആ PVC ഷീറ്റ് അത് നമുക്ക് ഇതിലേക്ക് ഒട്ടിക്കാം. അപ്പോൾ അത് അതും ഈ ഫെവിക്കോൾ വെച്ചിട്ടാണ് ഞാൻ ഒട്ടിക്കണേ. അപ്പോൾ നമുക്ക് ഇനി അത് ഒട്ടിക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഫെവിക്കോൾ നമ്മുടെ ടയറിന് മുകളിലാണ് പ്രസ് ചെയ്യണേ. ഇതിൻ്റെ മുകളിലേക്ക് PVC ഷീറ്റ് ഒട്ടിക്കുക. ഏകദേശം ആ PVC ഒട്ടുന്നിടത്തൊക്കെ ഞാൻ ആക്കിയിട്ടുണ്ട്. ഞാൻ ഈ ഷീറ്റിൻ്റെ ഈ വരയില്ലാത്ത ഭാഗമാണ് ഞാൻ ഒട്ടിക്കണേ. കാരണം ഇതിൻ്റെ മുകളിലേക്കാണ് നമുക്ക് ഈ നമ്മുടെ കയർ നമുക്ക് ചുറ്റേണ്ടത്. അപ്പോൾ അത് ആ കയർ ചുറ്റിനോടത്ത് നമ്മൾ പ്ലെയിനായിട്ട് വയ്ക്കുകയായിരിക്കും നമുക്ക് നല്ല കാര്യം എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് ആ പ്ലെയിൻ ഭാഗം മുകളിലേക്ക് വയ്ക്കണ വരയ്ക്കാം. അങ്ങനെ അപ്പോൾ ഗൈസ് നമ്മുടെ ഈ ടേബിൾ ഏകദേശം നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഗ്ലൂ വെച്ചിട്ട് നമ്മുടെ ഈ റൂപ്പ് നമ്മൾ ഒട്ടിക്കുകയാണ്. ഫസ്റ്റ് നമ്മളൊരു റൗണ്ട് ഷേപ്പിൽ ഇതൊന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഏകദേശം ഇങ്ങനെ ചുറ്റിയാണ് വേണ്ടത്. എന്നിട്ട് ആ ചുറ്റി ചെയ്ത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട്
ഇതിൻ്റെ സെൻട്രലിലേക്ക് ഇങ്ങോട്ട് ഒട്ടിക്കുക. എന്നിട്ട് നമ്മൾ ട്വിസ്റ്റ് ചെയ്യാനാണ് പോണത്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ നല്ല ചൂടുണ്ട്. നമ്മളിങ്ങനെ ഒട്ടിച്ച് പോവാണ് വേണ്ടത്. ഇങ്ങനെ ചുറ്റിയിട്ട് കൊണ്ടുപോവുക. നല്ല ക്ഷമ വേണം. ഉള്ളിങ്ങനെ ചുറ്റിയിട്ട് അപ്പോഴാണ് കുറച്ച് ഡിസൈനിൽ കിട്ടുള്ളൂ. അങ്ങനെ ഡിസൈനിന് വേണ്ടിയിട്ടാണ് ചുറ്റണത്. അതിപ്പോൾ നിങ്ങളുടെ ഓരോ ഇതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം. എൻ്റെ ഒരു ഇതനുസരിച്ചിട്ട് ഞാനിങ്ങനെ കയറ് ചുറ്റിയാണ്. ടേബിൾ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ഫിനിഷിംഗ് ടച്ച് ആയിട്ട് ഇതിന്റെ പൊന്തിക്കുന്ന നാരൊക്കെ നമുക്കൊന്ന് ചെറുതായിട്ട് മെഴുതിരി വെച്ചിട്ട് അതിന്റെ മുകൾ ഭാഗം ചെറുതായിട്ട് കത്തിക്കാം. അപ്പോൾ അതിന്റെ പൊന്തി നിൽക്കുന്ന നാരൊക്കെ പോകും. അപ്പൊ നമുക്ക് ഞാൻ അതും കൂടി ചെയ്തിട്ട് ലാസ്റ്റ് വീഡിയോയിൽ പോവാം. നമ്മുടെ ടേബിൾ ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കാണാത്തവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ എൻ്റെ അടുത്ത വീഡിയോസ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.